റോമിലെ ഫ്രഞ്ച് വൈദികരുമായി ഫ്രാൻസിസ് പാപ്പ നടത്തിയ കൂടിക്കാഴ്ചയെ ഇന്നലെ പരാമർശിച്ചിരുന്നല്ലോ. ആ അവസരത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ മാതൃക വരച്ചിടാനും പാപ്പ മറന്നില്ല. വിശ്വാസത്തിന്റെയും വിശ്വസ്തതയുടെയും ഒരു മനുഷ്യനായിരുന്നു വിശുദ്ധ ഔസേപ്പിതാവെന്ന്. മൃദുലഭാവങ്ങൾ പകർന്ന ഒരപ്പൻ, ദൈവശരണത്തിന്റെ മഹനീയ മാതൃക, വിശ്വസ്തതയുടെ കിടയറ്റ സമർപ്പണം. അതിനോട് നമ്മൾ ഇന്ന് ഒരു ദൈവവാക്യം ചേർത്ത് വായിക്കുകയാണ്. സുവിശേഷം ഔസേപ്പിതാവിനെ വിശേഷിപ്പിക്കുന്നത് നീതിമാൻ, ഡിക്കായോസ് എന്ന്. മത്തായി 1:19. ഇന്ന് നാഥൻ നമ്മെ കർശനമായി പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിലംഘിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മത്തായി 5:20. നീതി ഡിക്കായോസൂനെ ഒന്നോ രണ്ടോ പ്രവൃത്തികളിൽ നീതി പ്രവർത്തിക്കുന്നു എന്നതല്ല. നീതി ഒരു സ്ഥായീ ഭാവമാണ്, അക്ഷയശീലമാണ് എന്ന് ആ വാക്ക് ഓർമ്മിപ്പിക്കുന്നു. നീതി എന്നത് പലതരം വ്യാഖ്യാനങ്ങൾക്കും വിഭജനങ്ങൾക്കും വിധേയമായിട്ടുള്ള ഒരു ആശയമാണ്. തിരുവചനത്തിൽ നീതി എന്നതിന് സവിശേഷമായ ഒരർത്ഥമുണ്ട്. പഴയ നിയമത്തിൽ മിഷ്പാഹ്, സെതേക്ക എന്ന രണ്ട് പദങ്ങൾ നീതിയെ കുറിക്കാൻ ഉപയോഗിക്കാറുണ്ട്. നീതി എന്നത് ആദ്യ നോട്ടത്തിൽ ന്യായവിധിയുമായി ബന്ധപ്പെട്ടാണല്ലോ നാം മനസ്സിലാക്കുന്നത്. കോടതി വ്യവഹാരം പോലെ, ഫോറൻസിക്. പഴയ നിയമ ഇസ്രായേലിൽ രാജാവ് തന്നെയാണ് ന്യായാധിപൻ. അവന് രാജകീയ റീഗൽ അധികാരവും നിയമപരമായ ലീഗൽ അധികാരവുമുണ്ട്. എന്നാൽ ഈ മനുഷ്യരായ രാജാക്കന്മാരെല്ലാം തന്നെ നിത്യനായ രാജാവിന്റെ പ്രതിബിംബങ്ങളായിരിക്കണം. അതിനാൽ മനുഷ്യരുടെ നീതി നീതിയാകുന്നത് അത് ദൈവിക നീതിയെ അനുകരിക്കുമ്പോൾ മാത്രമാണ്. ഒരു ന്യായവിധിയുടെ ഭാവം മാത്രമല്ല നീതിക്കുള്ളത്. ഉദാഹരണം, മിഷ്പാഹ് എന്ന് പറയുമ്പോൾ ഒരുവന്റെ അവകാശങ്ങൾ നിഷേധിക്കാതിരിക്കുക എന്ന് മാത്രമല്ല അർത്ഥം, അവന്റെ നഷ്ടപ്പെട്ടു പോയ അന്തസ്സും അവകാശങ്ങളും ക്രിയാത്മകമായി പുനഃസ്ഥാപിക്കുക എന്നുകൂടിയാണ്. ദരിദ്രനെ ചൂഷണം ചെയ്യരുതെന്ന് മാത്രമല്ല, അവന് കാലാകാലങ്ങളായി നിഷേധിക്കപ്പെട്ടതൊക്കെ പുനഃസ്ഥാപിച്ചു കൊടുക്കണമെന്നുകൂടിയാണ്. രാജാക്കന്മാർ വരുന്നതിന് മുൻപ് ന്യായാധിപന്മാർ സമരവീര്യത്തോടെ ചെയ്തിരുന്നത് ഈ നീതിയുടെ ശുശ്രൂഷ തന്നെയാണ്. പോസിറ്റീവ് എനർജി ഓൺ ദ സൈഡ് ഓഫ് റൈറ്റ്, നേരിന്റെ മാർഗത്തിൽ ചെലുത്തുന്ന സർഗശക്തി. കാര്യങ്ങൾ വലിയ തട്ടുമുട്ടില്ലാതെ നടത്തിക്കൊണ്ടുപോവുക എന്നതല്ല, തങ്ങളുടെ സർവശക്തിയും ഇച്ഛയും ഉപയോഗിച്ച് ദൈവിക ഉടമ്പടി പാലിക്കുക എന്ന ക്രിയാത്മകമായ പോസിറ്റീവ് നടപടിയാണത്. അതിനാൽ നീതിയുടെ ധാർമ്മിക വശം അനിഷേധ്യമാണ്. സമാന പദമാണ് സെതേക്ക, നേരായ മാർഗത്തിൽ ചരിക്കുക. സങ്കീർത്തനം 23:3. ചട്ടങ്ങൾ പാലിക്കുക. ലേവിയർ 19:36 എന്നൊരു വിവക്ഷയുണ്ട് ആ പദത്തിന്. കുറേ നിയമങ്ങൾ അന്ധമായി അനുകരിക്കുന്നു എന്നതല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ പിൽക്കാലത്ത് ഫരിസേയരും നിയമജ്ഞരും ഈ നീതിയെ നിയമാനുഷ്ഠാനമായി വ്യാഖ്യാനിച്ചതിന് നേരെ ഈശോ നിരന്തരം അവരെ തിരുത്തുന്നുണ്ട്. അത് സത്യത്തിൽ ഹൃദയാനുഷ്ഠാനം തന്നെയാണ്. ആത്മാവ്, നെഫേഷിന്റെ ആധാരം, നീതി സെതേക്ക ആണെന്നതാണ് വേദസാരം പോലും. കാരണം അത് ദൈവിക ഉടമ്പടിയിൽ നമ്മെ വിളക്കി ചേർക്കുന്ന ഒരു കണ്ണിയാണ്. ഉടമ്പടികൾ എന്നത് തന്നെ ദൈവിക വിശ്വസ്തതയുടെയും നീതിയുടെയും വിളംബരമാണ്. അത് കൃപയുടെ അടയാളമാണ്. കൃപ എന്നത് തന്നെ സൗജന്യ ദൈവികദാനവും. എങ്കിലും മനുഷ്യർ ആ കൃപയോട് ക്രിയാത്മകമായി സഹകരിക്കണം എന്ന് ദൈവം നിശ്ചയിച്ചിരിക്കുന്നു. ദൈവിക നീതിയെ വ്യാഖ്യാനിക്കുന്നത് പോലും രക്ഷാകര ചരിത്രത്തിൽ ദൈവം നടത്തുന്ന രക്ഷാകര ഇടപെടലുകളായിട്ടാണ്. അത് ക്രിസ്തുവിൽ പരിപൂർണമായി. നീതി ഒരു പരസ്പര ബന്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് റിലേഷനാലിറ്റി തിരുവചനം എപ്പോഴും വ്യാഖ്യാനിക്കുന്നത്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടി ബന്ധം, അതിൽ നിന്നുളവാകുന്ന പരസ്പര സ്നേഹം മനുഷ്യർക്കിടയിലും. അതിന് വ്യക്തിപരമായ മാനങ്ങളുണ്ട്, സാമൂഹിക മാനവുമുണ്ട്. അതൊരു സ്നേഹത്തിന്റെ വാഴ്ചയും ക്രമവുമാണ്. ദൈവസ്നേഹം തന്നെയായ ഖെസെദിന്റെ തനി ആവർത്തനം. നീതി ദൈവാനുകരണം തന്നെയാണ്, സ്വർഗത്തിലെ പോലെ ഭൂമിയിലും. ഇന്ന് സങ്കീർത്തനം 85 ഈ ചിന്തയെ ദ്യോതിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം എന്ന സുന്ദര സത്യത്തെ ആഘോഷിക്കുന്ന ഒരു സങ്കീർത്തനമാണല്ലോ അത്. സ്വർഗവും ഭൂമിയും സമ്മേളിച്ച മുഹൂർത്തം. ദൈവം കരുണ ചെയ്തു, ഭൂമി അതിന്റെ ഫലം സമൃദ്ധമായി നൽകി. കരുണയും സത്യവും ആശ്ലേഷിച്ചു, സമാധാനവും നീതിയും പരസ്പരം ചുംബിച്ചു. സങ്കീർത്തകൻ പറയുന്നു 85:10. സ്നേഹകാരുണ്യം ഹെസ്സെദ്, അത് ദൈവത്തിന്റെ സ്വഭാവം തന്നെയാണ്. സത്യവും ക്രിസ്തുവാണല്ലോ ആ സത്യത്തിന്റെ പരിപൂർണ പ്രകാശം. ദൈവം പറഞ്ഞ ഏറ്റവും വലിയ ഊവ്, ആമേൻ, ദ ഗ്രേറ്റ് യെസ്. 2 കൊരിന്തോസ് 1:18 നാം അത് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അവൻ തന്നെയാണ് നമ്മുടെ സമാധാനം. എഫേസ്യർ 2:14 നമ്മുടെ നീതിയും. 1 കൊരിന്തോസ് 1:30. ചുരുക്കി പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ സ്വർഗം ഭൂമിയെ തൊട്ടതിൻ്റെ തിരിശേഷിപ്പാണ്. ക്രിസ്തുവിലൂടെ ഭൂമിയെ തൊട്ടതിൻ്റെ.
ആ മുദ്രകൾ അണിയാതെ നമുക്ക് സ്വർഗം പോകാനാകില്ല. ഇന്ന് നാഥൻ നമ്മോട് പറയുന്നുണ്ടല്ലോ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനാകില്ല എന്ന്. സ്നേഹകാരുണ്യം, സത്യം, സമാധാനം, നീതി എന്നിവയെ വാരിപ്പുണരാതെ. അത് പുതിയ ഉടമ്പടിയുടെ മുദ്രകളാണ്, സ്നേഹമെന്ന പുതിയ ഉടമ്പടി. പഴയ നിയമം ദൈവത്തിൽ നിന്ന് ഏറ്റുവാങ്ങി പകർന്ന മോശയെപ്പോലെ പുതിയ മോശയായ ക്രിസ്തു എല്ലാ നിയമവും നീതിയും ഇവിടെ ഇതാ സ്നേഹത്തിൽ സംഗ്രഹിക്കുന്നു. ലൂക്ക 22:20 പുതിയ ഉടമ്പടി എന്ന ഈ വാക്ക് നാഥൻ ഉപയോഗിക്കുന്നുണ്ട്. ജെറമിയ 31:31 മുതൽ പ്രവചിച്ച പുതിയ ഉടമ്പടി, ബെറീത് ഹദാഷ. നീതി ഉടമ്പടിയുടെ പാലനമാണല്ലോ. അതിനാൽ ക്രിസ്തീയ നീതി ഫരിസേയരുടെ സാമ്പ്രദായിക നീതിയെ അതിലംഘിച്ചേ മതിയാവൂ. ആ നീതി ഒരു മിനിമം പരിപാടി, മീഡിയോക്രിറ്റി അല്ല. അതിന് ഉന്നതമായ ഒരു നിലവാരമുണ്ട്, ദൈവത്തോളം ഉന്നതമായ ഒരു നിലവാരം. കാരണം നമ്മൾ ദൈവത്തെ തന്നെയാണ് അനുകരിക്കുന്നത്, അതിൽ കുറഞ്ഞ ഒന്നിനെയുമല്ല. മത്തായി 5:48. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടിയുടെ പ്രധാന ഭാവമായ ദൈവാനുകരണത്തെ ഇമിത്താസിയോ ദേയി മത്തായി തന്റെ സുവിശേഷത്തിൽ നവീനമായി അവതരിപ്പിക്കുന്നത്. നിയമാവർത്തന ഗ്രന്ഥത്തിന്റെ ഒരു പുതിയ പതിപ്പ് പോലെയാണ് മത്തായി തന്റെ സുവിശേഷം രചിച്ചിരിക്കുന്നത് പോലും. ഒരു ഉടമ്പടി സ്മാരകം പോലെ സഭ എക്ലേസിയായ്ക്ക് വേണ്ടിയുള്ള ഒരു കാര്യപരിപാടിയും രൂപരേഖയുമാണ് സത്യത്തിൽ ഈ സുവിശേഷം. അതിനാൽ അതിന്റെ സ്വരം പ്രഘോഷണാത്മകം, കെരിക്മാറ്റിക് എന്നതിനേക്കാൾ പ്രബോധനാത്മകം, ട്രിഡാക്റ്റിക് ആണെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. ഈ പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരാണ് തങ്ങൾ എന്ന് ശ്ലീഹ ഈ ദിവസങ്ങൾ പ്രഖ്യാപിക്കുന്നുമുണ്ട്. 2 കൊരിന്തോസ് 3:6. മത്തായി 5:20 മുതൽ നാഥൻ പുതിയ മോശ എന്ന നിലയ്ക്ക് ഒരു പൊളിച്ചെഴുത്ത് നടത്തുകയാണ്. നിയമത്തെ അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാൻ വേണ്ടി. നിങ്ങൾ കേട്ടിട്ടുണ്ട്, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന മുഖവുരയോടെ. ആന്റിതെസിസ്, വൈരുദ്ധ്യം എന്നാണ് അതിനെ പറയുന്നത്. ഇങ്ങനൊരു വൈരുദ്ധ്യം ശ്ലീഹായും ഇന്നലെ വരച്ചിടുന്നുണ്ട്. കല്ലിലെഴുതിയ നിയമം എങ്ങനെ നിർജ്ജീവവും ഹൃദയത്തിലെഴുതിയ ദൈവാത്മാവിന്റെ നിയമം എങ്ങനെ ജീവദായകവും ആകും എന്ന് ഓർമ്മിപ്പിക്കാൻ 2 കൊരിന്തോസ് 3:9. തങ്ങളുടെ ശുശ്രൂഷ ശിക്ഷാവിധിയുടെ ശുശ്രൂഷയല്ല, ഡിയാക്കോണിയ തേ കാറ്റാക്രസയോസ്, പിന്നെയോ നീതിയുടെ ശുശ്രൂഷയാണ് എന്ന് പറയുമ്പോൾ ഡിയാക്കോണിയ തേ ഡിഖായോസൂനെ. ഇന്ന് നാഥൻ സഹോദരനെ ദ്വേഷിക്കുകയും സഹോദരനെ പുച്ഛിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും അനുരഞ്ജനം അസാധ്യമാക്കുകയും ചെയ്യുന്നതിനെതിരെ കഠിനശാസ്ത്രം നൽകുമ്പോൾ ഇത് കൂടുതൽ വ്യക്തമാകുന്നുണ്ട്. ക്രിസ്തീയത പഴിചാരലിന്റെയും കുറ്റം പറച്ചിലിന്റെയും ശുശ്രൂഷയല്ല, അത് നീതിയുടെ ശുശ്രൂഷയാണ്. ആ നീതി നമ്മോട് പറയുന്നു, അപരനിൽ കുറവ് കാണുമ്പോൾ അതിന്റെ പേരിൽ അവനെ വിധിക്കുന്നതിന് പകരം അവനെ താങ്ങിയെടുക്കൂ, അവൻ മേലിൽ തെറ്റില്ലാത്തവനായിരിക്കട്ടെ എന്ന്. ദ്രോഹങ്ങൾ ചെയ്യാതിരിക്കുന്നതല്ല ക്രിസ്തീയത, നന്മകൾ കർമ്മധീരതയോടെ ചെയ്യുന്നതാണ്. സ്നേഹനിരാസത്തിന്റെയും മതമാത്സര്യത്തിന്റെയും സംസ്കാരം വളർത്തുന്നവർ കഠിന വിധികൾക്കായി കാത്തിരിക്കുക ദൈവസമക്ഷം.